ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഏകാദശി പാരായണമൊക്കെ നന്നായിട്ട് ചെയ്തു, എല്ലാവരും പങ്കെടുത്തു. ഇന്ന് നമ്മള് 13ാമത്തെ അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതില് 17 ശ്ലോകങ്ങൾ കഴിഞ്ഞു അല്ലേ? അപ്പൊ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് അല്ലേ? അകത്തും പുറത്തും എല്ലാം ഉണ്ട് ഭഗവാൻ. സർവ ചരാചരാത്മാവാണ് ഭഗവാൻ അല്ലേ? ചലിക്കുന്നുണ്ട്, ചലിക്കുന്നില്ല, ഇന്ദ്രിയങ്ങളാൽ ഒന്നും അറിയാൻ സാധിക്കില്ല. അനുഭവത്തിലൂടെയാണ് നമുക്ക് ഭഗവാൻ ഉണ്ടെന്നറിയാം. ദൂരസ്ഥനാണ്, യഥാർത്ഥത്തിൽ അടുത്തുമാണ് അല്ലേ? അന്തര്യാമിയായിട്ട് എല്ലാവരുടെ ഉള്ളിലും. അപ്പൊ പിന്നെ ഭഗവാനില് പ്രേമ ഭക്തി വളർത്തുന്ന ഒരു ഭക്തന് പിന്നെ എപ്പോഴും അദ്ദേഹം പ്രത്യക്ഷനായിരിക്കും എന്ന് ബ്രഹ്മസംഹിതയിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഭക്തിപൂർവം സേവിക്കുന്നവർക്ക് മാത്രമാണ് ഭഗവാനെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയുക എന്ന് ഭഗവത്ഗീതയും നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. നമുക്ക് പോകാം അധ്യായത്തിലേക്ക്. ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. അപ്പൊ നമ്മള് ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം അതൊക്കെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പോ എങ്ങനെയാ ക്ഷേത്രജ്ഞനെ മനസ്സിലാക്കണം? അതാണ് ഇവിടെ 18ാമത്തെ ശ്ലോകം പറയുന്നത്. ജ്യോതിഷാമഭിത ജ്യോതിസ്തമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അപ്പൊ ഭഗവാൻ അദ്ദേഹമാണ് സർവജ്യോതിസുകളുടെയും സ്രോതസ്. ഇപ്പൊ ഭഗവാൻ ആത്മീയ തേജസ് ഉണ്ട് ഭഗവാന്റെ. ബ്രഹ്മജ്യോതി എന്നാണ് അതിനെ പറയാ. പ്രകാശത്തിന് സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി എന്നിവയുടെ സഹായമൊക്കെ ഭൗതിക ലോകത്തിലുള്ളവർക്ക് ആവശ്യമുണ്ട്. എന്നാൽ ആധ്യാത്മിക ലോകങ്ങളില് അതിന്റെ ആവശ്യമില്ല. ഭഗവാൻ തന്നെയാണ് സർവജ്യോതിസുകളുടെയും സ്രോതസ് എന്ന് പറയാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അപ്പൊ എല്ലാ തമസിനെ നീക്കം ചെയ്യുമല്ലേ? വെളിച്ചം വന്നാൽ പിന്നെ ഇരുട്ട് അവിടെ നിൽക്കണില്ല. അപ്പൊ ആ അവ്യക്തം എന്നെന്താ പറയണേ? സർവവ്യാപിയാണ് ഭഗവാൻ അല്ലേ? അപ്പൊ ഇന്ന സ്ഥലത്ത് ഇന്ന രൂപത്തിലെന്ന് പറയാൻ സാധിക്കണില്ല. അതുകൊണ്ട് അവ്യക്തം. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ ഭഗവാൻ തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാണ്? എല്ലാ അറിവും ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത് അല്ലേ? ഭഗവാനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. നമ്മുടെ ഈ മനുഷ്യ ജന്മം ശ്രേഷ്ഠമായത് എന്തിനാ നമുക്ക് ലഭിച്ചത്? ഭഗവാനെ അറിയാനാ
അല്ലേ? അപ്പോ ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയണം. ഞാൻ എന്നുള്ള യഥാർത്ഥ സത്യത്തിന് മരണമില്ല, അല്ലേ? അതാണ് 80 വയസ്സായാലും ചെറുപ്പക്കാരുടെ പോലെയാണ് സംസാരിക്കുക ഒരാള്. ഇപ്പോഴൊന്നും ഞാൻ മരിക്കില്ല എന്നുള്ള വിശ്വാസവും കാണും ഉള്ളില്. എങ്ങനെയാ ഗാഠ നിദ്ര ഏറ്റവും സുഖമായിട്ടുള്ളത്? നമ്മൾ പറയുമല്ലേ, സുഖമായിട്ടൊന്ന് ഉറങ്ങി എന്ന് പറയും. അപ്പൊ അത്രയ്ക്ക് സുഖം എപ്പോഴും ഇല്ല. കാരണം എന്താണ്? ഈ ഗാഠനിദ്ര എന്ന് പറഞ്ഞാല് യാതൊരു ചിന്തകളും ഒന്നും ഇല്ല, മനസ്സടങ്ങിയിട്ടുണ്ടാവും, അല്ലെ? അപ്പോ ഗാഠനിദ്രയെന്ന് ഉണർന്നാലോ അപ്പോള് ചിന്തിക്കും, അല്ലെ, ഞാൻ ഇത്ര നേരം എവിടെയായിരുന്നു? അപ്പൊ മനസ്സിലെ ചിന്തകളൊക്കെ എവിടെ പോയി അല്ലെ? വീണ്ടും ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ചിന്തകളുടെ ഘോഷയാത്രയായി, അല്ലെ? പുരുഷനായ ഭഗവാൻ പരമാത്മാവ് പ്രഭുവാണ്, സർവജീവികളുടെയും യജമാനനാണ്, തന്മൂലം അവയുടെ എല്ലാം ആത്യന്തിക ആശ്രയവുമാണ്. ഭഗവാൻ മാസ്റ്ററാണ്, നമ്മളോ സെർവന്റ് ആണ്, അല്ലെ? അപ്പൊ നമ്മൾ ദാസരാണ്, ഭഗവാൻ പ്രഭു ആയിട്ട്. അങ്ങനെ പരമാത്മാവും ജീവാത്മാവും എക്കാലത്തും വ്യത്യസ്തങ്ങളാണെന്ന സത്യം മനുഷ്യത്യമായി തീരുന്നു. അപ്പൊ പരമാത്മാവും ജീവാത്മാവും, അല്ലെ, അചിന്യ ഭേദ തത്വം ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അംശം തന്നെയാണ് ജീവാത്മാവ്. പക്ഷേ ഈ പരമാത്മാവ് എന്താ പറയാ, വിഭുവാണ്, നമ്മള് ജീവാത്മാക്കളൊക്കെ അണുവാണ്. ക്വാളിറ്റി സെയിം ആണ്, ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ട്, അല്ലേ? അതാണ് ക്ഷേത്രം, ജ്ഞാനം, ജ്ഞേയം എല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്നിവിടെ 19ാമത്തെ ശ്ലോകം പറയാണ്. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസദ മദ്ഭക്ത ഏതദ്വിജ്ഞായ മദ്ഭാവായോപപദ്യതേ. കർമ്മക്ഷേത്രം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. ഇപ്പൊ എന്തൊക്കെ നമ്മൾ ഗ്രഹിക്കണം ഭഗവാനെ പ്രാപിക്കാന്? കർമ്മക്ഷേത്രത്തെ കുറിച്ച്, അതായത് നമ്മുടെ ശരീരത്തെ കുറിച്ച് അറിയണം. ജ്ഞാനം എന്താണെന്ന് അറിയണം. ജ്ഞേയം, അതായത് അറിയേണ്ടത് എന്താണ്, അതിനെ പറ്റിയിട്ടൊക്കെ ഭഗവാൻ വിവരിച്ചു. അതൊക്കെയാണ് ഈ ഭക്തന്മാർക്ക് ഇതൊക്കെ ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. അങ്ങനെ ഗ്രഹിച്ചവർക്കോ ഭഗവാനെ പ്രാപിക്കാനും സാധിക്കും. ശരീരം, ജ്ഞാനം, ജ്ഞേയം ഇവയെപ്പറ്റി ഭഗവാൻ ചുരുക്കി പ്രതിപാദിച്ചു. ഈ 3 വിഷയങ്ങളുടെ സങ്കലനമാണ് ഈ ജ്ഞാനം. എന്താണ് ജ്ഞാനം എന്ന് പറയുന്നത്? ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയുടെ സങ്കലനമാണ് ജ്ഞാനം. അറിയുന്നവൻ, അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ എന്നിങ്ങനെ 3 ഘടകങ്ങളുടെ സങ്കലനം. ഇവ 3ഉം ചേരുമ്പോൾ വിജ്ഞാനം അഥവാ ജ്ഞാനശാസ്ത്രമാകുന്നു. പരിപൂർണമായ ജ്ഞാനം ഗ്രാഹ്യമാകുന്നത് വിശുദ്ധ ഭഗവത് ഭക്തർക്ക് മാത്രമാണ്. ആർക്കൊക്കെ ഈ പരിപൂർണ ജ്ഞാനം ഗ്രാഹ്യമാകുള്ളൂ? വിശുദ്ധ ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, അല്ലെ? പരിപൂർണമായിട്ട് ജ്ഞാനം ആർക്കേ കിട്ടുള്ളൂ? ഭഗവത് ഭക്തന്മാർക്കേ കിട്ടുള്ളൂ എന്നാണ് പറയണത്. അപ്പൊ ഈശ്വരനെ നമ്മൾ അറിയാൻ ശ്രമിക്കണം, അല്ലെ? അതിനായിട്ട് നമ്മൾ എന്ത് വേണം? ഈ ഭൗതിക ആസക്തികളൊക്കെ ഇല്ലാണ്ടാക്കണം. ആ സത്യത്തെ ഉൾക്കൊണ്ട് ജീവിക്കാൻ സാധിക്കണം. അങ്ങനെ ക്രമേണ ഭഗവാനെ അനുഭവിച്ച് ഭഗവാനിൽ ലയിക്കാൻ സാധിക്കുകയാണ്. ക്ഷേത്രജ്ഞൻ എന്നുള്ള ആ ചൈതന്യം, അതാണ് സ്ഥിരമായത്. ഈ ശരീരം, ഭൗതികമായിട്ടുള്ള ശരീരം, അല്ലെ, പഞ്ചഭൂതാത്മകമായ ശരീരം ശാശ്വതമല്ല, നമുക്കറിയാം. എന്നാൽ ആളുകള്, സാധാരണ സാമാന്യ ജനങ്ങൾ എന്താ കരുതുള്ളൂ? ഇവിടെ കാണുന്നതൊക്കെയാണ് സ്ഥിരമായിട്ടുള്ളത് എന്നാണ് അവര്. ആത്മാവിനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് സ്ഥിരമായതാണ് എന്ന് ഓർക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അടുത്ത വിഭാഗം 1-2 ചോദ്യങ്ങൾക്ക്. പ്രകൃതി, പുരുഷൻ എന്നിവ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം ഇവയെ വിവരിക്കുന്നു. 20ാമത്തെ ശ്ലോകത്തില് പ്രകൃതിം പുരുഷം ചൈവ വിദ്യനാദി ഉഭാവപി വികാരാംശ ഗുണാംശൈവ വിധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്.
ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉദ്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഭൗതിക പ്രകൃതി, ജീവജാലങ്ങള് ഇതൊക്കെയും അനാദികൾ തന്നെയാണ് എന്ന് പറയാണ്. പുരുഷന്റെ ശക്തി സ്വരൂപയായ പ്രകൃതി അതും അനാദിയാണ്. പ്രപഞ്ച ശക്തിക്ക് ആധാരമായ വേറൊരു ശക്തി ഉണ്ട് എന്ന് അതിലേക്ക് ശ്രദ്ധയുണ്ടാവണം. അതാണ് ജ്ഞാനം എന്നുള്ളത്. അപ്പൊ പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. 84 ലക്ഷം തരം സ്പീഷീസ് ഉണ്ട്, നമ്മൾ മുമ്പ് കണ്ടതാണ് അല്ലെ. അപ്പോ ഈ ഭൗതിക പ്രകൃതിക്കും ജീവാത്മാവിനും ശാശ്വതത്വമുണ്ട്. അത് അനാദിയാണ് എന്ന് പറയുന്നത്. ഈ എന്താ പറയാ, ഈ സൃഷ്ടിക്ക് മുമ്പും ഇവ ഉണ്ടായിരുന്നു, അത് അനാദി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കണത്. ഭഗവാന്റെ ശക്തിയിൽ നിന്നാണ് ഈ ഭൗതിക പ്രകൃതിയൊക്കെ പ്രത്യക്ഷീഭവിച്ചത് അല്ലെ. ഭഗവാനിൽ നിന്ന് പ്രഭവത്തില് അതൊക്കെ ഉത്ഭവിക്കുന്നു, പ്രളയത്തിൽ അതൊക്കെ ഭഗവാനിലേക്ക് തന്നെ ലയിക്കുന്നു. ഈ ജീവാത്മാക്കളും എല്ലാം അങ്ങനെ. ജീവസത്തകളൊക്കെ ശ്രേഷ്ഠ ശക്തിയുടേതാണ് എന്ന് മാത്രം. ഭഗവാന് 3 ശക്തികളുണ്ട്: അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. തടസ്ഥ ശക്തിയാണ്, ഉത്കൃഷ്ട ശക്തിയാണ് ജീവസത്തകള്. അപ്പൊ ഭൗതിക പ്രകൃതി പരംപുരുഷനില് ലയിച്ചു കിടക്കാണ്. സമയം വന്നപ്പോൾ മഹത്തത്വത്തിലൂടെ, അത് ഭൗതിക പദാർത്ഥങ്ങളാണ് മഹത്തത്വങ്ങള്, അതിലൂടെ അത് വെളിപ്പെടാണ്. അതുപോലെ ജീവാത്മാക്കളും ഭഗവാനിൽ തന്നെ ആയിരുന്നു. ജീവസത്തകള് ബദ്ധരായതുകൊണ്ട് അവർക്ക് ഭഗവത് സേവനത്തിലൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെയും ആ പരവ്യോമത്തിലേക്ക് കടക്കാൻ അവർക്ക് സാധിക്കാതെ വരികയാണ്. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിയുടെ ആവിർഭാവത്തില്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് അവര് ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കാനുള്ള അവസരമാണ് അല്ലെ, ഒരു ചാൻസ് ആണ് ഈ മനുഷ്യ ജന്മം എന്നുള്ളത്. അപ്പോ ഇതാണ് ഈ ഭൗതിക സൃഷ്ടിയുടെ രഹസ്യം. മൗലികമായിട്ട് നോക്കുമ്പോൾ ജീവാത്മാവ് ഭഗവാന്റെ വിഭിന്ന അംശമാണ് നമുക്കറിയാം. അതിൽ കുടികൊണ്ട് ശാരീരിക പ്രവർത്തനങ്ങളെ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. 2 ക്ഷേത്രജ്ഞന്മാരുണ്ട്. വ്യക്തിഗത ക്ഷേത്രജ്ഞനുണ്ട്, സർവക്ഷേത്രജ്ഞനായിട്ടുള്ള പരമാത്മാവുമുണ്ട് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. ഇപ്പൊ ജീവാത്മാവ്, വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. ഇനി മറ്റൊരു ക്ഷേത്രജ്ഞൻ ആരാണ്? പരമാത്മാവാണ്. അപ്പൊ പരംപുരുഷനായ ഭഗവാന്റെ 2 വിധം പ്രത്യക്ഷീഭാവങ്ങളാണ് ഇവ എന്നോർക്കണം. ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ പെടുമ്പോൾ പരമാത്മാവ് സ്വയം വിസ്തരണത്തിന്റെ വിഭാഗത്തിൽ ഉൾപ്പെടും. ജീവാത്മാവ് ഭഗവത് അംശമാണ്, ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ തന്നെ ഉള്ളതാണ്. എന്നാല് ഈ പരമാത്മാവ് എന്നതോ ഭഗവാന്റെ തന്നെ വിസ്തരണത്തിന്റെ വിഭാഗത്തിലാണ് പെടുക. ഭഗവാന് അനന്ത വിസ്തരണങ്ങൾ ഉണ്ട് അല്ലെ. ഏത് തരത്തിൽ വേണമെങ്കിൽ ഭഗവാന് അവതരിക്കാനും വിസ്തരിക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്. അപ്പൊ നിശ്ചലമായിരിക്കുന്ന ആ പുരുഷന്റെ ശക്തി ചലിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ കാണപ്പെടുന്നതാണ് പ്രകൃതി. പ്രപഞ്ച അനുഭവത്തില് പ്രകൃതിയുടെയും പുരുഷന്റെയും ഒക്കെ പങ്ക് എന്താണ്? അതാ ഇവിടെ പറയണ 21. കാര്യകാരണകർത്തൃത്വേ ഹേതു പ്രകൃതിരുച്യതേ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണ്. ഇപ്പൊ ഭൗതികമായിട്ട് കാണുന്ന എല്ലാ കാര്യങ്ങളും അവയുടെ കാരണങ്ങളും ഒക്കെ എന്തുകൊണ്ടാ? അതിന്റെ കാര്യം എന്താ? ഹേതു എന്താ? പ്രകൃതി. ഈ ഭൗതിക പ്രകൃതിയാണ്. ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു എന്താ? ജീവസത്തകളാ, അവരുടെ ആഗ്രഹങ്ങളാ അല്ലെ. അതാ ഇവിടെ പറയണേ, തന്റെ ആഗ്രഹങ്ങൾക്കും പ്രവർത്തികൾക്കും അനുസരിച്ചാണ് ഓരോ വ്യക്തിയെയും ഭൗതിക പ്രകൃതി തനതായ വാസസ്ഥാനങ്ങളിൽ എത്തിക്കുന്നത്. നമുക്ക് നമ്മുടെ അച്ഛനെ, അമ്മയെ, അല്ലെങ്കിൽ നമ്മൾ ജനിക്കാൻ പോകുന്ന വീടിനെ, കുലത്തിനെ, ഇതൊന്നും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കില്ല അല്ലെ. അതൊക്കെയും എന്തിന്റെ പേരില? നമുക്ക് ആഗ്രഹിക്കാം. ഒരു ജീവാത്മാവ് ആഗ്രഹിക്കും. ആ ജീവാത്മാവിന്റെ കർമ്മം പല പല ജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങൾ ഉണ്ടാവും. അതൊക്കെ അനുസരിച്ച് ഭഗവാന് തോന്നണം, ഭഗവാന്റെ ഇച്ഛ ഇത് അർഹിക്കുന്നതാണ് കൊടുക്കാമെന്ന്. അങ്ങനെ പ്രകൃതിയോട് ആജ്ഞാപിക്കും ഭഗവാൻ. അങ്ങനെ ഭൗതിക പ്രകൃതിയാണ് തനതായ വാസസ്ഥാനങ്ങളിൽ നമ്മളെയൊക്കെ എത്തിക്കുന്നത്. ഇപ്പോൾ ഈ മനുഷ്യ ശരീരത്തിലിരിക്കുന്ന നമ്മള് സ്വന്തം വാസസ്ഥാനങ്ങളെയും തനിക്ക് അനുഭവപ്പെടുന്ന സുഖദുഃഖങ്ങളെയും ഓരോ ജീവനും സ്വയം തിരഞ്ഞെടുക്കുകയാണ്. സ്വയം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാല്
ആഗ്രഹിക്കാൻ പറ്റും. അതിന് അർഹതയുണ്ടെങ്കിൽ ഭഗവാൻ അത് സാധിപ്പിച്ചു തരും. ഒരു പ്രത്യേക തരം ശരീരം സ്വീകരിച്ച ശേഷം ജീവൻ പ്രകൃതിക്ക് അധീനനായി തീരുന്നു. ഓരോരുത്തരും ഓരോ ടൈപ്പ് 84 ലക്ഷം ടൈപ്പിൽ ഏതെങ്കിലും ഒരു ടൈപ്പ് ശരീരമായിരിക്കും അല്ലേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ മനുഷ്യ ശരീരത്തിലുണ്ട്. ഇനി അടുത്തത് ഏതാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോ അങ്ങനെ പ്രകൃതിക്ക് അധീനനാവും ഇവിടെ വരുമ്പോ, ഭൗതിക പ്രകൃതി വരുമ്പോ. ശരീരം ഭൗതികമായതിനാൽ അതിന് ഭൗതിക നിയമങ്ങൾ അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ, അല്ലെ? ഓരോന്നിനും ഓരോ ധർമ്മമുണ്ട്. പട്ടിയായിട്ട് ജനിച്ചാല് അതുപോലെ പട്ടി പോലെ പെരുമാറും, അല്ലെ? മനുഷ്യനായാലോ ധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കും, അല്ലെ? വിശേഷ ബുദ്ധിയുണ്ട്, വിവേകത്തോടെ പെരുമാറും. തത്സമയം ആ നിയമത്തെ ലംഘിക്കാനുള്ള ശക്തി ജീവസത്തയ്ക്ക് ഇല്ലതാനും. അപ്പോ പ്രകൃതി നിയമം അനുസരിച്ച് വേണം ഓരോരുത്തരും ജീവിക്കേണ്ടത്, അല്ലെ? മനുഷ്യൻ പ്രത്യേകിച്ച്. മൃഗങ്ങളും പക്ഷികളും ഒക്കെ പ്രകൃതി നിയമങ്ങൾ ഒരിക്കലും തെറ്റിക്കാറില്ല. മനുഷ്യൻ മാത്രം സ്വാർത്ഥ ലാഭത്തിനായിട്ട് പലപ്പോഴും പ്രകൃതി നിയമങ്ങളൊക്കെ തെറ്റിക്കും. അതിന്റെ ഫലമായിട്ട് ദണ്ഡം അനുഭവിക്കേണ്ടതായിട്ടും വരും. അപ്പൊ ഞാൻ എന്നുള്ള ആ ഒരു വ്യക്തിബോധം ഉണ്ടല്ലോ, അതൊരു മൂടുപടം പോലെയാണ്. ശരിക്കും എല്ലാം അനുഭവിക്കുന്നത് എൻ്റെ ഉള്ളിലുള്ള പുരുഷനാണ് എന്ന് പറയാണ്. നമുക്ക് ശരീരവും ജീവനും തന്ന ഭഗവാൻ നമ്മെ നോക്കുന്നുണ്ട്, അല്ലേ? കെയറൊക്കെ ചെയ്യുന്നുണ്ടാവും. ഭൗതികതയില് ഇപ്പൊ നമുക്ക് അതൊന്നും ഓർക്കാൻ സമയമില്ല. മായയിൽ പെട്ടേക്ക നമ്മള്. അപ്പൊ തിന്നുക, കുറെ ഉറങ്ങുക, അത് മാത്രമാണ് നമുക്കിപ്പോ ഹോബി, അല്ലെ? അപ്പൊ ഭഗവാൻ വിചാരിക്കണത് എന്താ അറിയോ? ഈ അന്ധൻ ഒരിക്കൽ പോലും എന്നെ സ്മരിക്കുന്നില്ല, എന്നെ കാണുന്നുമില്ല എന്ന്. അപ്പൊ നമുക്ക് കഴിഞ്ഞ ഭക്തിയോഗം എന്നുള്ള അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു എങ്ങനെ ഭഗവാന്റെ പ്രിയ ഭക്തനാവാം എന്ന്. അപ്പൊ നമുക്കും ഭഗവാന് പ്രിയരാവാൻ ശ്രമിക്കണ്ടേ, അല്ലേ? അതല്ലേ ഈ വിശിഷ്ട ജന്മത്തിന്റെ ഉദ്ദേശം, മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം. ഹരേ കൃഷ്ണ. നിത്യശുദ്ധ ബുദ്ധ പുരുഷൻ, സുഖദുഃഖങ്ങളില്ല. പിന്നെ എങ്ങനെ ജീവൻ ഇതെല്ലാം അനുഭവിക്കുന്നു? അതാണ് 22. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തതുമായ നാനായോ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പോ ഇന്ന് നമ്മൾ നന്മ ചെയ്താല് അതിന്റെ ഫലം നമ്മൾക്ക് നാളെ അനുഭവിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കണത് എന്നറിയാം. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഈ ഭൗതിക പ്രകൃതിയിലെ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആ ജീവിത രീതി കൈക്കൊള്ളണം. സത്വഗുണത്തിന്റെ പ്രഭാവം അധികരിച്ച് നിൽക്കുക. അങ്ങനെയുള്ള ഒരാള് സാത്വിക കാര്യങ്ങള്, അല്ലെ? ഭഗവത് സേവനം ചെയ്യുക, കുറെ ശാസ്ത്രജ്ഞാനം സമ്പാദിച്ചിട്ട് മറ്റുള്ളവർക്കൊക്കെ ശാസ്ത്രജ്ഞാനം പകർന്നു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സത്വഗുണത്തിലുള്ളവരുണ്ടാവും. നേരെ മറിച്ച് അതിന്റെ വിപരീതമാണ് തമോ ഗുണം. ആ തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ നിദ്ര, ആലസ്യം, അജ്ഞത, അല്ലെ? ഒന്നും ശരിയായിട്ട് തീരുമാനം എടുത്ത് ചെയ്യാൻ അറിയില്ല, അല്ലെ? ധർമ്മം എന്താണ്, അധർമ്മം എന്താണ് ഒന്നും അറിയില്ല. അപ്പോ അങ്ങനെ ഓരോ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതിയാണ് അങ്ങനെയുള്ള കൈക്കൊള്ളുക. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് ത്രിഗുണങ്ങളുടെ പ്രഭാവം ഉണ്ടാവുന്നത്. അങ്ങനെ അവര് നല്ലത്, സാത്വിക ഗുണത്തിലുള്ളവർ നല്ലത് ചെയ്യും. അതല്ല തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ ചീത്ത പ്രവൃത്തിയാവും ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോ എന്താണ്? നല്ലത് ചെയ്താൽ നല്ല ജന്മം കിട്ടും. അടുത്തത് മോശമാണ് കർമ്മം ചെയ്യണേന്ന് വെച്ചാലോ ഇതിനേക്കാൾ ഇപ്പൊ മനുഷ്യനായിട്ടുണ്ട്, അടുത്ത തവണ മനുഷ്യനാവണമെന്നില്ല. അടുത്ത ജന്മം പന്നിയായോ പൂച്ചയായോ, അല്ലെ? പുഴുവായിട്ടോ എങ്ങനെ വേണമെങ്കിലും ജനിക്കാൻ സാധിക്കും. എന്താ പറയണേ? അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. എങ്ങനെ ഈ വിഭിന്ന ശരീരങ്ങളിൽ പെട്ടുപോകുന്നു? പല പല ശരീരങ്ങൾ എടുക്കേണ്ടി വരും, അല്ലെ? ഒരു ജീവന് പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുമായുള്ള വീഴ്ചയാണ് ഇതിന് കാരണം. പ്രകൃതി ഗുണങ്ങളാണ് ഇതിന്റെ പിന്നില്. അതിനാൽ ഈ ത്രിഗുണങ്ങളിൽ നിന്നുയർന്ന് ആധ്യാത്മിക അവസ്ഥയിലെത്തണം. ത്രിഗുണാതീതനാവണം. ത്രിഗുണാതീതനാവുമ്പോൾ വാസുദേവ അവസ്ഥയിലെത്തും, ശുദ്ധ സത്വഗുണത്തിലെത്തും. അതിനെ കൃഷ്ണാവബോധം എന്നാണ് പറയാ.
ആ അവസ്ഥയെ പറയും കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഉദിക്കാത്തവരെ ഭൗതികതാബോധം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കാൻ നിർബന്ധിക്കും. അപ്പൊ ഭഗവാനെ അറിയണില്ല, ഭഗവാനില് ബോധം ഉറക്കണില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? അവർക്ക് ഭൗതികതാബോധമാണ് ഉണ്ടാവുക. അവർക്ക് റിസൾട്ട് എന്താണ്? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക, ജനിമൃതികളാകുന്ന ചക്രത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുക. അതാണ് അവരുടെ ജോലി. അവർക്ക് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റില്ല. കാരണം എന്താ? അവർക്ക് ഭഗവാനെ അറിയുന്നില്ല, കൃഷ്ണാവബോധത്തിലേക്ക് വരുന്നില്ല, അവർക്ക് ഭക്തിയില്ല. ജി നമ്മുടെ ചിന്തകളെയൊക്കെ എങ്ങനെ മാറ്റിയാൽ നമുക്ക് ഈശ്വരനെ അനുഭവിക്കാം, അതാണ് 23 പറയണത്. ഉപദ്രഷ്ടാനുമന്താച ഭർത്ത ഭോക്ത മഹേശ്വര പരമാത്മേഭിചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷപര. ഇന്ദ്രിയാതീതനായൊരു ഭോക്താവുണ്ട് ഈ ശരീരത്തിൽ. സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷൻ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ എന്താണ് പറയണേ? ഇന്ദ്രിയ ഇന്ദ്രിയങ്ങൾക്കൊക്കെ കാണാൻ പറ്റാത്ത അതീതനായിട്ടുള്ള ഒരു ഭോക്താവ് പരമാത്മാവ്. ഈ ശരീരത്തിൽ സർവ അധിപതിയാണ് ആ പരമാത്മാവ്. ഉപദ്രഷ്ടാവ് എന്ന് വെച്ചാല് എന്താണ്? അനുമതി ഒക്കെ തരുന്ന ആളാണ് അല്ലെ? മേൽനോട്ടക്കാരനായിട്ടുള്ള ആള് ആണ് ഉപദ്രഷ്ടാവ്. പിന്നെയോ അനുമതിദായകനുമായിട്ടുള്ള ആ പുരുഷൻ പരമാത്മാവ് എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ പറ്റാത്ത ഒരു ഭോക്താവുണ്ട് ശരീരത്തില് അല്ലെ? അന്തര്യാമിയായിട്ട് പരമാത്മാവ് കുടികൊള്ളുന്നതാണ് പറയുന്നത്. ഇപ്പൊ ക്ഷേത്രജ്ഞൻ ഇതൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ ജീവൻ ഈ വ്യക്തിബോധത്തോടെ സംസാരിക്കാം. ബട്ട് എന്തെങ്കിലും സന്തോഷം ഉണ്ടാവുമ്പോൾ സാക്ഷിയായിട്ട് ചോദിക്കുക അല്ലെ, എന്താ ഇന്നിത്ര സന്തോഷം എന്നൊക്കെ ചോദിക്കാം നമുക്ക്. സാക്ഷി ഭാവത്തിൽ മുന്നേറുമ്പോഴേ ഉപദ്രഷ്ട ആ സാക്ഷിക്ക് ബോധ്യാവും. സാക്ഷിയുടെ അനുവാദം ഉണ്ടെങ്കിലേ ഇന്ദ്രിയങ്ങൾ പിന്നെ പ്രവർത്തിക്കുള്ളൂ. എല്ലാ ഇന്ദ്രിയങ്ങളും കൺട്രോളിൽ ഉണ്ടാവും. സാക്ഷി പറയുന്നത് അനുസരിക്കുമ്പോഴേ അനുമതി അല്ലെ, എല്ലാം ശരിയായി വരുന്നതായിട്ട് അപ്പൊ നമുക്ക് അനുഭവപ്പെടും. ഏതിനും ആ പരമാത്മാവിനെ അറിയാം. സർവേശ്വരനായ പരമാത്മാവ് വ്യക്തിഗത ജീവാത്മാവിന് അഭീഷ്ട ഭോഗങ്ങൾ കൈവരുത്താൻ വേണ്ടി ഹൃദയത്തിൽ വാണരുകളുകയാണ്. അപ്പോ ഭഗവാൻ പരമാത്മാവ് അല്ലെ വ്യക്തിഗത ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കാനായിട്ട് ഹൃദയത്തിൽ തന്നെ തൊട്ടടുത്ത് തന്നെ വാഴുകയാണ്. ഭഗവാന്റെ അനുമതി ഇല്ലാതെ ജീവന് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. വ്യക്തിഗത ആത്മാവ് ഭുക്തനും ഭഗവാൻ ഭോക്താവ് അഥവാ പരിപാലകനുമാണ്. ഇപ്പൊ എന്താണ്? ഈ വ്യക്തിഗത ജീവാത്മാവ് ഉണ്ടല്ലോ, അത് ഭുക്തനാണ്, എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പലതും. നമ്മൾ 2 പക്ഷികൾ ഒരു വൃക്ഷത്തിലിരിക്കുന്ന പടം കണ്ടതാണ് അല്ലെ? അപ്പൊ ഒരു പക്ഷി എല്ലാം ആസ്വദിച്ച് ഫലങ്ങളൊക്കെ തിന്ന് ഓരോ ചില്ലയിൽ നിന്ന് മറ്റു ചില്ലയിലേക്ക് ചാടി പറന്ന് നടക്കും. അത് ഓരോ ജന്മങ്ങൾ കഴിയണതാണ്. ഒരു ജന്മത്തിൽ നിന്ന് വേറൊരു ജന്മത്തിലേക്ക് പോവുക. അതുപോലെ ഈ ഭൗതികതയില് എല്ലാം ആസ്വദിക്കുക, ഫലങ്ങളൊക്കെ തിന്നിട്ട് ആസ്വദിക്കുക. എന്നാൽ തൊട്ടടുത്തിരിക്കുന്ന സാക്ഷിയായിട്ടിരിക്കുന്ന ആ പരമാത്മാവുണ്ട്. ആ പരമാത്മാവിനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല അല്ലെ? ഒന്ന് നോക്കിയാൽ മതി, നന്മയിലേക്ക് ശ്രേയസ് ഉണ്ടാവും. പക്ഷെ അത് ചെയ്യുന്നില്ല. അപ്പോഴെന്താ ഉണ്ടാവുക? ഈ ജനിമൃതികള് അല്ലെ, അതിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റണില്ല. വീണ്ടും ജനിക്കുക, വീണ്ടും മരിക്കുക, അങ്ങനെ പോണു. ഇപ്പോ പരിപാലകൻ ഭോക്താവ്, വ്യക്തിഗത ആത്മാവ് ഭുക്തനാണ്, ഭഗവാൻ ഭോക്താവ് അതല്ലെങ്കിൽ പരിപാലകൻ എന്ന്. എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ അവയോടൊപ്പം സുഹൃത്ത് എന്ന നിലയിൽ വാഴുന്നു പരമാത്മാവ്. എല്ലാവരുടെയും ക്ലോസ് ഫ്രണ്ട് ആയിട്ട് പരമാത്മാവുണ്ട് ഉള്ളില് അല്ലെ? ആ ഭഗവാനെ മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? മനോമാലിന്യങ്ങളൊക്കെ പോയിട്ട് ചിത്തം ശുദ്ധമായിട്ട് വെക്കണം അല്ലെ? ഇന്ദ്രിയ മനസ്സൊക്കെ അടങ്ങണം. അപ്പോഴാണ് ആ ഉള്ളിലുള്ള ആ സുഹൃത്തായിട്ടുള്ള പരമാത്മാവിന്റെ നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് മാർഗനിർദ്ദേശങ്ങളൊക്കെ നമുക്ക് സ്വീകരിച്ച് മുന്നേറാൻ സാധിക്കുള്ളൂ. പ്രകൃതിയും പുരുഷനെയും ശരിയായി മനസ്സിലാക്കിയവൻ പിന്നെ ഭഗവാൻ എന്നുള്ള സത്യവും അറിയുന്നുണ്ട് എന്ന് പറയാണ് 24. യേവം വേത്തി പുരുഷം പ്രകൃതി ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോഭിജായതേ
ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. അപ്പൊ എന്തൊക്കെ അറിയണം മോക്ഷം ലഭിക്കാൻ? ഭൗതിക പ്രകൃതിയെ അറിയണം, ജീവസത്തയെ അറിയണം, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെ അറിയണം. ഈ മൂന്നും ശരിയായിട്ട് അറിഞ്ഞവർക്ക് നിശ്ചയം ഡെഫിനറ്റ്ലി മോക്ഷം കിട്ടും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇപ്പൊ ചിലപ്പോ നമ്മൾ ലോവർ ലെവലിലാണ് എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇനി ജനിക്കേണ്ടി വരില്ല. എന്ത് ചെയ്താല്? ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും കുറിച്ച് വിശദമായിട്ട് അറിഞ്ഞു എന്നുണ്ടെങ്കില്. ഇപ്പൊ നമ്മുടെ മനസ്സ് പാലാണ് വിചാരിക്കുക, അതില് ഭക്തിയാകുന്ന ഉറ തൊടുക. അപ്പൊ എന്തുണ്ടാവും? അത് തൈരാവും അല്ലേ? അപ്പൊ അതോ മനനമാകുന്ന കടകോലെടുത്ത് കൊണ്ട് അത് കടയുക, വെണ്ണ കിട്ടും. മനസ്സാ വെണ്ണ. മനസ്സ് വേറിട്ട് നിൽക്കുക. അപ്പൊ അഹങ്കാരം തീർന്ന ചിത്തത്തിന് ഭഗവാൻ കൊണ്ടുപോകും. ആ ചിത്തത്തിന്, ചിത്തചോരനായിട്ടുള്ള ഭഗവാൻ. അഹങ്കാരം, മാലിന്യങ്ങള് ഇതൊന്നും ഇല്ലാണ്ട് വരുമ്പോ ആ മനസ്സ് പിന്നെ ആരുടെ അടുത്താ ഉണ്ടാവുക? ഭഗവാനിൽ ഊന്നാൻ പറ്റും. അതാ ഇവിടെ പറയണേ. അപ്പോ ശരിയായ അനുഭവജ്ഞാനം ഉണ്ടാവണത് അത് തന്നെയാ മുക്തി എന്നാ പറയണതേ. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക. ഇങ്ങനെ ചെയ്യുന്നവർക്ക് വീണ്ടും ഭൗതിക ജന്മം എടുക്കേണ്ടി വരില്ല. അവർക്ക് ആധ്യാത്മിക ലോകത്തില് സച്ചിദാനന്ദമായ പരമാനന്ദമായിട്ടുള്ള ജീവിതം ലഭിക്കും എന്നാണ്. ക്ഷേത്രജ്ഞനെ ശരിയായിട്ട് അറിയാനുള്ള ഉപാധികൾ പറയാണ് വീണ്ടും 25. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ടും പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. അപ്പൊ വ്യക്തികൾ പല തരത്തിലുള്ള രീതികൾ അവലംബിക്കുകയാണ്. ചിലര് ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ കാണും. മറ്റു ചിലര് തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ കാണും. ചിലരോ നിഷ്കാമ കർമ്മയോഗ കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തും. അപ്പോ ചിലര് ഗുരുവാക്യങ്ങളെ ശ്രദ്ധയോടെ മനനം ചെയ്തിട്ടാണ് സത്യം കണ്ടെത്തുക. ചിലര് കർമ്മയോഗം കൊണ്ട് ചിത്തശുദ്ധി നേടിയിട്ട്, പിന്നെ ചിലര് ധ്യാനത്തിൽ ഉറപ്പിച്ചിട്ട്, അങ്ങനെ എല്ലാം. ഇപ്പൊ പരമപുരുഷനായ ഭഗവാന്റെ ഭക്തന്മാര് മാത്രാണ് ആത്മീയ ജ്ഞാനത്താല് ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തുന്നത് എന്ന് പറയാണ്. ഈ ഭൗതിക പ്രകൃതിക്ക് അപ്പുറത്ത് ആധ്യാത്മിക ലോകമുണ്ട്. സർവ്വജീവികളിലും പരമാത്മ രൂപേണ വാണരുളുന്ന സർവവ്യാപിയായ ഭഗവാനുണ്ട് എന്നൊക്കെ അവർക്ക് അറിയാം. തീർച്ചയായും ജ്ഞാനാർജനം കൊണ്ട് നിരപേക്ഷ തത്വം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരെയും വിശ്വാസികളായിട്ട് തന്നെ ഉൾപ്പെടുത്താൻ പറ്റും. കർമ്മ യോഗത്തിലും താഴെ തലത്തിലുള്ളവർ എങ്ങനെ സത്യത്തെ അറിയും? അതാ ചോദിക്കണത് ഇവിടെ 26. അന്യേത്വേവമജാനന്ദ ശ്രുത്വാ അന്യേഭ്യ ഉപാസതേ തേ വിജാതി തരന്ത്യേവ മൃത്യും ശ്രുതി പരായണ. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനമില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളതുകൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കുന്നു. പിന്നെ ചിലൊരു കൂട്ടരെ എങ്ങനെയാ, ആധ്യാത്മിക ജ്ഞാനമൊന്നും വലുതായിട്ടൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവരിൽ നിന്ന് ഭഗവാനെ കുറിച്ചിട്ടൊക്കെ കേട്ടറിഞ്ഞിട്ട് ആരാധിക്കാനൊക്കെ തുടങ്ങിയിട്ടുള്ളവരാണ് അവര്. ഇപ്പൊ പ്രാമാണികര് ആയിട്ടുള്ള ആചാര്യന്മാരിൽ നിന്ന് കേൾക്കുന്നതില് അവർക്ക് വളരെ ഉത്സാഹമാണ്. അങ്ങനെയുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കും എന്ന് പറയാണ്. അപ്പോ കർമ്മയോഗം, ഭക്തിയോഗം ഒന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും, താഴ്ന്ന തലത്തിലാണെങ്കിലും ഈശ്വരനെ കുറിച്ച് കേൾക്കുന്നത് തന്നെ ആത്മവിദ്യയിലേക്ക് നയിക്കും അല്ലെ? ആത്മീയ തലത്തിൽ കുറച്ച് പുറകിലായാലും അവർക്കും ജനിമൃതി കടക്കാനാവും എന്ന് പറയാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാവുന്നവരുടെ സേവകനാവാൻ ഓരോരുത്തരും പഠിക്കണം. ഒരു വിശുദ്ധ ഭക്തനിൽ അഭയം പ്രാപിക്കാനും അദ്ദേഹത്തിൽ നിന്ന് ആത്മസാക്ഷാത്കാരത്തെ പറ്റി പഠിക്കാനും അദ്ദേഹത്തെ കാലടികളെ പിന്തുടരാനും ഒക്കെ ഭാഗ്യം ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ ക്രമേണ ശുദ്ധ ഭക്തന്റെ നിലയിലേക്ക് തന്നെ ഉയർത്തപ്പെടും എന്ന് പ്രഭുപാദ് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. പരമമായ സത്യത്തെ പറയാണ് 27ാമത്തെ ശ്ലോകം. ഇവിടെ എന്താ പറഞ്ഞേ? ആധുനിക ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ച ചൈതന്യ മഹാപ്രഭു ശ്രവണ പ്രക്രിയയ്ക്ക് അതിപ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്.
അല്ലെ? നമുക്ക് ശ്രവണത്തിലൂടെ എല്ലാം ഭഗവാനെ നിരന്തരം സ്മരിക്കാനും അല്ലെ ഭഗവാനെ കുറിച്ച് അറിയാനും ഒക്കെയും സാധിക്കും. ആധികാരിക സ്രോതസ്സിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ടും വിശേഷിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്ര മുരുവിടുന്നതിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കും എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിപ്രായം. മഹാപ്രഭു പറഞ്ഞത് എന്താണ്? ആധികാരികനായിട്ടുള്ള ഒരു പ്രാമാണികനായിട്ടുള്ള ഗുരുവിൽ നിന്ന് വേണം നമ്മൾ ശാസ്ത്രമൊക്കെ കേട്ട് പഠിക്കാൻ വേണ്ടത്. പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ മന്ത്രത്തിന്റെ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും സാധാരണക്കാരന് പോലും പുരോഗമിക്കാൻ സാധിക്കുമെന്ന് മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് മിനിമം നമ്മൾക്ക് കേൾക്കാൻ മാത്രം ഉച്ചത്തിലെങ്കിലും നമ്മൾ നാമം ജപിക്കണം, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം എന്നാ പറയാ. ഇനിയിപ്പോ കുറെ ജപിച്ചിട്ട് ഉറക്കമൊക്കെ വരുമ്പോ ഉമ്മറത്ത് ഒക്കെ മുറ്റത്തൊക്കെ നടന്ന് ജപിക്കുക അല്ലെ. കുറച്ച് ഉറക്കം ജപിക്കുമ്പോ എന്താ ഉണ്ടാവണത്? അവിടെയുള്ള വൃക്ഷങ്ങള്, പക്ഷി, ലതാദികള് എല്ലാവർക്കും അത് കേൾക്കാം, അവർക്കും പുണ്യം അല്ലെ. അതുകൊണ്ട് ഇപ്പൊ ഒരുപാട് ഉറക്ക ചൊല്ലൊന്നും വേണ്ട. അങ്ങനെ പിന്നെന്താ? അപ്പൊ സത്യം എന്താണ്? പരമമായിട്ടുള്ള ജ്ഞാനചക്ഷുഷ, അതാ ഇവിടെ പറയുന്നത്. യാവൽ സംജായതേ കിഞ്ചിൽ സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നുളവായതാണ് പറയാണ്. ഈ എന്താ പറയണേ, കർമ്മമണ്ഡലത്തിന്റെയും കർമ്മമണ്ഡലങ്ങളെ അറിയുന്നവരുടെയും, അതായത് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരാണ്, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ശരീരത്തെ അറിയുന്ന ആളാണ് അല്ലെ. അപ്പൊ ഇവ രണ്ടിന്റെയും സംയോഗത്തിൽ നിന്നുളവായതാണ് ഇവിടെ കാണുന്ന എല്ലാ സർവചരാചരങ്ങളും എന്ന് പറയാണ്. അപ്പൊ സൃഷ്ടിക്കപ്പെട്ട ഏതൊരു വസ്തുവും ഭൗതിക പ്രകൃതിയുടെയും ജീവസത്തയുടെയും സമ്മേളനത്തിൽ നിന്നാ ഉടലെടുക്കുന്നത്. വൃക്ഷങ്ങളെയും പർവ്വതങ്ങളെയും മലകളെയും പോലെ ചലനമറ്റവ അല്ലെ, അചരങ്ങളായത്. ചലിക്കുന്നവയുണ്ട്, ചരങ്ങളായത്. ഭൗതിക പ്രകൃതിയുടെയും ഉത്കൃഷ്ട പ്രകൃതിയായ ജീവാത്മാവിന്റെയും സമ്മേളനങ്ങളാണ് ഇവയെല്ലാം. ശ്രേഷ്ഠ പ്രകൃതിയായ ജീവസത്തയുടെ സമ്പർക്കത്താൽ അല്ലാതെ ഒന്നിനും വളരാൻ സാധിക്കില്ല. പ്രകൃതിയും പദാർത്ഥവുമായുള്ള ബന്ധം എന്നും തുടർന്നു പോരും. ഭഗവത് പ്രേരിതമാണ് ഈ സമ്പർക്കം അല്ലെ. ഉണ്ടെങ്കിലേ ഈ പ്രകൃതി നിലനിൽക്കുള്ളൂ. ഇങ്ങനെ എല്ലാറ്റിലും ഈശ്വരനെ കാണാവുന്നവനാണ് ജ്ഞാനി എന്ന് പറയാണ് 28ാമത്തെ ശ്ലോകം. സമം സർവേഷു ഭൂതേഷു തിഷ്ടന്തം പരമേശ്വരം വിനശ്യൽ സ്വവിനശ്യന്തം യപശ്യതി സപശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. യപശ്യതി സപശ്യതി, ആ ശരിയായിട്ട് കാണുന്ന ആളാരാ? സർവശരീരങ്ങളിലും ഈ വ്യക്തിഗത ജീവാത്മാവോടൊപ്പം തന്നെ പരമാത്മാവിനെയും കാണാൻ സാധിക്കാം. പിന്നെ നശ്വരമായിട്ടുള്ള ശരീരം അല്ലെ, നശിക്കണ ശരീരാണ്, അതെപ്പോഴാ നശിക്കണേ? ആ നശിക്കുമ്പോഴേ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്ന ആള് എന്ന് പറയാണ്. ക്ഷേത്ര ദർശനത്തില് ഭയഭക്തി ബഹുമാനത്തോടെ പെരുമാറുന്ന ആള് അല്ലെ. പക്ഷെ പുറത്ത് കടന്ന അവിടുത്തെ സ്വീപ്പർ അവരോടൊക്കെ ചെറുതായി അവരെയൊന്നും മൈൻഡ് ചെയ്യില്ല, ഗൗനിക്കില്ല. അപ്പൊ എല്ലാം ഈശ്വരനാണെന്ന് അറിഞ്ഞിട്ട് ഒരു ജീവിയെയും വേദനിപ്പിക്കാതെ, കല്ലിലും മണ്ണിലും എല്ലാം ജീവനുണ്ട് അല്ലെ. പൂർവികര് നമ്മുടെ ഭൂമി ദേവിയെ ആരാധിക്കാറുണ്ട്, സമുദ്രത്തിനെ, വൃക്ഷങ്ങളെ ഒക്കെ ആരാധിക്കാറുണ്ട് അല്ലെ. അതുപോലെ അപ്പൊ ദേഹനാശത്തിനു ശേഷം ജീവാത്മ പരമാത്മാക്കള് നിലനിൽക്കുന്നുണ്ട് അല്ലെ. ദേഹം മാത്രമാണ് നശിക്കണതുള്ളൂ. എന്നെന്നും വിവിധ ചരാചരങ്ങളുടെ വടിവെടുത്തുകൊണ്ട് ഇങ്ങനെ തുടരുകയാണ്. ഏതു വിധത്തിലായാലും ജീവാത്മ പരമാത്മാക്കള് നിലനിൽക്കുന്നവർ തന്നെയാണ്, നാശമില്ലാത്തതാണ്. ഇവരുടെ ശാശ്വതത്വം കാണുന്നവരെ സത്യദർശികൾ എന്ന് പറയും. ഈശ്വരനെ സർവത്ര കാണുന്നയാൾക്ക് തന്റെ ഉള്ളിലും ഈശ്വരനാണ് എന്ന് ഉറപ്പാവും. അതാ 29 പറയണം. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതമീശ്വരം നഹി നസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതിം. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ
ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. പറയാണ്, എവിടെ എല്ലാ ജീവികളിലും ഒരേ വിധത്തില് ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അങ്ങനെ കാണുന്ന ആള് ഒരിക്കലും അധപ്പതിക്കില്ല, ശ്രേയസ് ഉണ്ടാവും. ഇങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അയാള് അടുക്കുകയും ചെയ്യും. പരമപദപ്രാപ്തിയാണ് അല്ലെ ലക്ഷ്യം, അതിലേക്ക് മുന്നേറുകയും ചെയ്യും. ഭഗവാനോട് അടുക്കാൻ തടസ്സമായ ഏതെങ്കിലും സ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം അല്ലെ. നമ്മള് ഇപ്പോ ഇങ്ങനെ ആ വിഷയാസക്തമായ മനസ്സിനെയൊക്കെ പരമാത്മാവിലേക്ക് തിരിക്കാൻ സാധിച്ചാല് ആധ്യാത്മിക ജ്ഞാന മാർഗത്തിൽ നമുക്ക് മുന്നേറാൻ പറ്റും അല്ലേ. ഇങ്ങനെ അനുഭവപ്പെട്ടാല് പ്രകൃത്യാ ചെയ്യേണ്ട കർമ്മങ്ങൾ സാക്ഷിഭാവത്തിൽ നോക്കിക്കണ്ട് ചെയ്യും. അതാ ഇവിടെ 30ാമത്തെ ശ്ലോകം പറയണത്. സാധാരണ നിലയിൽ വിഷയാസക്തമാണ് മനസ്സ്. പക്ഷെ അത് പരമാത്മാവിലേക്ക് തിരിഞ്ഞാൽ മനുഷ്യന് ആധ്യാത്മിക ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനമകർത്താരം സപശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവൻ അത്ര യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇപ്പൊ യഥാർത്ഥത്തിൽ ആത്മജ്ഞാനിയുടെ തലമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ദർശിക്കണ ആ ജ്ഞാനി എങ്ങനെയാണ്? ഈ ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നറിയും. ആ ആളാണ് യഥാർത്ഥത്തിൽ ദർശിക്കരുത്. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഭൗതിക പ്രകൃതി, ഈ ശരീരം, നമ്മുടെയൊക്കെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത് അല്ലെ. ഇപ്പോ മുൻ ജന്മങ്ങളിലൊക്കെയുള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തിയിട്ട് ലഭിച്ചതാണ് നമുക്ക് ഈ ശരീരം. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ശരീരം നൽകി. മനുഷ്യൻ ആ ശരീരം കൊണ്ട് തദനുസൃതമായി പ്രവർത്തിക്കും. അപ്പോഴോ ആഗ്രഹ നിവൃത്തിക്ക് ഉതകുന്ന വിധം ഈ പരമപുരുഷൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രാണ്, ഒരു മെഷീനാണ് നമ്മുടെ ശരീരം എന്നുള്ളത്. ആഗ്രഹങ്ങള് കാരണമാണ് നമ്മൾ ദുഃഖിക്കാനോ സുഖിക്കാനോ ഒക്കെ ഇടയാവുന്നത് എന്ന് പറയാണ്. ഈ പ്രപഞ്ചത്തില് ഈശ്വര സാന്നിധ്യം അനുഭവിക്കുന്നതിലും എളുപ്പം തൻ്റെ ഉള്ളിലുള്ള ഈശ്വരനെ അറിയുന്നതാണ് എന്ന് പറയാണ്. ഏറ്റവും എളുപ്പമായിട്ടുള്ളത് എന്താ? അവനവന്റെ തന്നെ ഉള്ളിലുള്ള ഈശ്വരനെ അനുഭവിച്ചറിയാൻ സാധിക്കുക. അതാ ഇവിടെ പറയണേ. യഥാഭൂത പൃഥക് ഭാവ മേഘസ്തമനുപശ്യതി തദയേവ ച വിസ്താരം ബ്രഹ്മസമ്പദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. എങ്ങനെയാണ് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തണത്? വിവേകശാലി അല്ലെ, മനുഷ്യന് വിശേഷ ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്, വിവേചന ശേഷിയുണ്ട്. അപ്പൊ വിവേകശാലി ആയിട്ടുള്ള മനുഷ്യൻ ഈ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തില് വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തും അല്ലെ. ഈ ശരീരം എന്ന് പറയണത് ആത്മാവിന് ലഭിക്കണ ഒരു വസ്ത്രമാണ് അല്ലെ. പല ഇതുണ്ടാവാം, പല ടൈപ്പ്. ജിറാഫ് ആവാം, ആനയാവാം അല്ലെ, പന്നിയാവാം, പുഴുക്കളാവാം, ജലജന്തുക്കളാവാം, അഗ്നിയിൽ പോലും ജീവഗണങ്ങൾ ഉണ്ടെന്നാ പറയാ. അപ്പൊ അത് ഏത് വേണമെങ്കിലും പക്ഷേ ഒരു വിവേകശാലിയായ മനുഷ്യൻ എല്ലാം സമമായിട്ട് എല്ലാവരെയും കാണാം അല്ലെ. വിവിധ വൈവിധ്യം, ഉച്ചനീചത്വങ്ങള്, വേർതിരിവ് ഒന്നും ഇല്ലാതെ കാണും. അപ്പോ അങ്ങനെ വ്യക്തിഭാവങ്ങളെ വ്യത്യസ്തമായി കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും. എങ്ങനെയാ ജീവജാലങ്ങൾ ആവിർഭവിക്കണത്? മുൻ ജന്മങ്ങളിലുള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തിയിട്ട് അല്ലെ. നമ്മുടെ കർമ്മഫലം, പിന്നെ ഭഗവാന്റെ ആജ്ഞ, പ്രകൃതി സൃഷ്ടിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ഓരോരോ ശരീരം എടുക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ മനസ്സിലാക്കുന്ന ആള് ബ്രഹ്മധാരണയിലെത്തുന്നു, ബ്രഹ്മഭൂതാവസ്ഥയിലെത്തുന്നു എന്ന് പറയാണ്. നിസ്സംഗരായി തീരും. അങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ളവരാണ് യഥാർത്ഥമായിട്ട് കാണുന്നവര് എന്ന് ഭഗവാൻ പറയാണ്. ഭൗതിക ശരീരത്തിന്റെ നാശത്തിനു ശേഷവും എന്തേ ബാക്കി ഉണ്ടാവുള്ളൂ? ആത്മാവ് മാത്രമാണ് ബാക്കി നിൽക്കുക അല്ലെ. ജീവികളുടെ ക്ഷേത്രം ശരീരം. അതിന് ചൈതന്യം നൽകുന്ന ക്ഷേത്രജ്ഞന് എങ്ങനെ ബന്ധമില്ലാതെ നിൽക്കാനാവും? അതാ ഇവിടെ 32. അനാദിത്വാ നിർഗുണത്വാ പരമാത്മായമവ്യയ ശരീരസ്ഥോപി കൗന്ദേയ
ന കരോതി ന ലിപ്യതേ. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണ് എന്ന്. ഇപ്പൊ ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചു കഴിഞ്ഞാല് അപ്പോൾ അറിയാൻ പറ്റും ഈ ആത്മാവ് അവ്യയനായിട്ടുള്ള അല്ലെ ഇന്ദ്രിയാതീതനായിട്ടുള്ള സനാതനമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങൾക്ക് അതീതനാണ് എന്നൊക്കെ. ഇന്ദ്രിയാതീതനാണ് ആത്മാവ്, സനാതനനാണ്, പ്രകൃതി ഗുണങ്ങൾക്ക് അതീതനാണ്. അങ്ങനെയൊക്കെ ശാശ്വത സത്യദർശികൾക്ക് മനസ്സിലാവും. അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവൊന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. ഈ ശരീരത്തിൽ സാക്ഷിയായിട്ട് ഇരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, അല്ലെ? ഒന്നും ചെയ്യണില്ല. അതുപോലെ കർമ്മഫലങ്ങളൊന്നും അതിനെ ബാധിക്കണില്ല എന്ന് പറയാണ്. ഭഗവാൻ ഒരു ഉദാഹരണം നൽകാണ് 33-ാമത്തെ ശ്ലോകം. യഥാ സർവഗതം സൗക്ഷ്മ്യാദാകാശം നോപലിപ്യതേ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യതേ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നതല്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് കൂടിച്ചേരുന്നില്ല എന്ന് പറയാണ്. അപ്പൊ ആകാശം, സ്പേസ് സർവത്രയുണ്ട്. അപ്പൊ അതിന്റെ സൂക്ഷ്മഭാവം കാണുന്നില്ല, അതിനെ മറ്റൊന്നിനോടും കൂടി കലരുന്നുമില്ല. അതുപോലെയാണ് ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് ശരീരത്തിലാണ് ഇരിക്കുന്നതെങ്കിലും ആ ശരീരത്തോട് ചേരുന്നില്ല എന്ന് പറയാണ്. നമ്മുടെ ക്ലാസ്സിൽ ആരെങ്കിലും 2ാമത്തെ യൂണിറ്റ് പരീക്ഷ എഴുതാത്തതുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് 8:30 ഉള്ള ക്ലാസ്സിൽ പരീക്ഷ എഴുതാം. മാതാജി എഴുതിയിട്ടില്ല. അപ്പൊ ഇന്ന് 8:30 കയറാമോ? ഈ സെയിം ലിങ്കിൽ കയറിയാൽ മതി. അവിടെ അഡ്മിനോട് പറഞ്ഞാൽ മതി 7 മണിയുടെ ബാച്ചിൽ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് കയറിയതാന്ന് പറഞ്ഞാൽ മതി. മാതാജി. ആരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് 8:30 സെയിം ലിങ്ക്, ഈ ലിങ്കിൽ തന്നെ കയറിയ 8:30 ക്ലാസ്സിന്റെ കൂട്ടത്തിൽ പരീക്ഷ എഴുതാം കേട്ടോ. ശരി മാതാജി. പറയണം, അഡ്മിനോട് പറയണം 7 മണി ബാച്ചാണ് എന്ന്. അപ്പോ 32 കഴിഞ്ഞു. ഭഗവാൻ ഒരു ഉദാഹരണം നൽകാണ് 33-ല്. യഥാ സർവഗതം സൗക്ഷ്മ്യാദാകാശം നോപലിപ്യതേ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യതേ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം, ഇത് പറഞ്ഞതല്ലേ, മറ്റൊന്നിനോടും കൂടിക്കലരുന്നതല്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. ഒരേ ഒരു പരമാത്മാവ് എങ്ങനെ ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കും? ഉദാഹരണം പറയാണ് 34. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. പറയാണ്, ഒരേ ഒരു സൂര്യനേ ഉള്ളൂ. ഈ വിശ്വത്തിൽ മുഴുവനും വെളിച്ചം പരത്താൻ അത് മതിയാവും, അല്ലെ? അതുപോലെ ജീവാത്മാവ്, ജീവാത്മാവിന്റെ വലിപ്പം എത്രയും ചെറുതാണ് നമുക്കറിയാം. അത് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അല്ലേ? കേശാഗ്രത്തിന്റെ 1/10,000 മാത്രം വലിപ്പമുള്ള ആ ആത്മാവാണ് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താലെ പ്രകാശമാനമാക്കുന്നത്. ഏതുപോലെ? സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്ന പോലെ. സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവാണെന്നതുപോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. അപ്പൊ സൂര്യൻ ഉദിച്ചു വരുമ്പോ, അല്ലെ, അല്ലെങ്കിൽ സൂര്യനെ കാണുമ്പോ നമുക്കറിയാം സൂര്യന്റെ സാന്നിധ്യം ഉണ്ട് ഇവിടെ. അതുപോലെയാണ് പ്രജ്ഞ അല്ലെങ്കിൽ ചേതന, അവബോധം എന്നൊക്കെ പറയാം. അതൊക്കെ ഒരു ശരീരത്തില് ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യമുള്ളപ്പോൾ അതിലെങ്ങും പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടായിരിക്കും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിൽ പ്രജ്ഞ ശേഷിക്കുകയില്ല താനും. ബുദ്ധിയുള്ള ഏതൊരാൾക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണിത്, അല്ലെ? പ്രജ്ഞ വിട്ടുപോയ, ഈ ജീവൻ പോയ, സത്തുപോയി, അല്ലെ? ചത്തുപോയി എന്ന് പറയും.
ഇനി ക്ഷേത്രജ്ഞ വിഭാഗം ശരിയായി മനസ്സിലാക്കിയാല് അത് മാത്രം മതി ആ പരമപദം ലഭിക്കാൻ എന്നുള്ള അവസാനത്തെ ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ ബ്രഹ്മപദം പ്രാപിക്കും. അപ്പൊ പറയാണ്, ഈ ശരീരം, ആ ശരീരത്തെ അറിയുന്ന ആള്, ക്ഷേത്രവും ക്ഷേത്രജ്ഞനും, അത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവര് പരമപദം പ്രാപിക്കും എന്ന് പറയാണ്. അപ്പോ ഈശ്വരനെ പറ്റി കേൾക്കുക, അല്ലെ? അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാൻ അവസരം നൽകുന്ന സത്സംഗം ഉണ്ടാവുക. അതാണ് നമ്മുടെ വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമികമായിട്ടുള്ള ആവശ്യം തന്നെ. ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. ഈ അധ്യായം, പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്ന അധ്യായത്തിന്റെ ഉദ്ദേശം എന്താണ്? ഈ ശരീരത്തെക്കുറിച്ചും അതിന്റെ ഉടമയായ ജീവാത്മാവിനെയും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് വിശദീകരിച്ചു തരിക. അതാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശമായിരുന്നത്. 8 മുതൽ 12 വരെ ശ്ലോകങ്ങളിൽ വ്യക്തമാക്കപ്പെടുന്ന മുക്തിപ്രക്രിയ ശരിയാവണ്ണം മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് പരമലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ സാധിക്കും എന്ന് പറയാണ്. ഈ ശരീരം ജഡമാണ്, നമുക്കറിയാം, അല്ലെ? പഞ്ചഭൂതാത്മകമായിട്ടുള്ള അതിന് 24 മൂലകങ്ങളായിട്ട് വിശകലനം ചെയ്യാനാവും. ഒരു സ്ഥൂലമായ ആവിഷ്കാരമാണ് ശരീരം. എന്നാൽ മനസ്സ്, വൈകാരിക വൃത്തികള്, അതൊക്കെ സൂക്ഷ്മ ആവിഷ്കാരങ്ങളാണ്. ഈ 2 വിഭാഗങ്ങളുടെയും സങ്കലനമാണ് ജീവലക്ഷണം എന്നറിയപ്പെടുന്ന. പിന്നെ ഇവയ്ക്കൊക്കെ ഉപരി ജീവാത്മാവുണ്ട്, പരമാത്മാവും ഉണ്ട്. ജീവാത്മാവും പരമാത്മാവും രണ്ടാണ്. ജീവാത്മാവിന്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ പ്രവർത്തിപ്പിച്ചു പോരുന്നത്. ശരീരത്തില് ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോഴേ അതിൽ പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടാവുള്ളൂ. ആത്മാവ് വിട്ടുപോയ ശരീരത്തില് പ്രജ്ഞ ശേഷിക്കില്ല, അല്ലെ? അതൊക്കെ നമ്മൾ പഠിച്ചു. ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് വിശദീകരിക്കലാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം എന്ന് നമ്മൾ മനസ്സിലാക്കാണ്. ഇവിടെ ഇതാരാണ്? ഇത് ഈ ഡീറ്റി ആരാണെന്ന് അറിയോ? വൃന്ദാവനത്തിലെ രാധാരമൺ ലാല, രാധാരമൺ ആണ്. അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्री प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ഭുക്തൻ എന്ന് പറയുന്നത് എന്താ? ഭുക്തൻ അനുഭവിക്കുന്ന ആള്. എല്ലാ കർമ്മമൊക്കെ ചെയ്ത് അതിന്റെ ഫലമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മുക്തി എന്നൊക്കെ കേട്ടിട്ടില്ലേ? മുക്തി എന്ന് പറഞ്ഞാൽ എല്ലാത്തിൽ നിന്നും ഒന്നും അനുഭവിക്കാൻ താല്പര്യമില്ലായ, എല്ലാത്തിൽ നിന്നും വിടുതല്. എന്നാ ഭുക്തി എന്ന് പറഞ്ഞാൽ എല്ലാം അനുഭവിക്കണം, എല്ലാ ഭോഗങ്ങളൊക്കെ ഇങ്ങനെ അനുഭവിക്കുക. ഭുക്തൻ. ഈ പരമാത്മാവ് എന്ന് പറയുന്ന ഭഗവാൻ കൃഷ്ണനെ കൊണ്ടല്ലേ? അതെ അതെ. ഭോക്താവ് എന്ന് പറഞ്ഞാൽ പരിപാലകൻ എന്നൊക്കെ പറയും, എൻജോയർ.
എന്നൊക്കെ പറയും. ഈ സർവ്വജീവജാലങ്ങളെയും ആരാ പരിപാലിക്കുന്നേ? ഭഗവാൻ അല്ലെ, പരമാത്മാവ്. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്നത് എന്തെല്ലാം? സോറി, എന്താ? അഞ്ച് കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്നത്? ചോദ്യോത്തരങ്ങളാണോ നോക്കണേ? അതെ മാതാജി. അർജുനന്റെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും അല്ലേ? ഒന്നാമത്തെ ചോദ്യം അതാ. അതിന്റെ ആൻസർ പറഞ്ഞോളൂ. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ ആഗ്രഹമുണ്ടെന്നുള്ളതാണ് ചോദ്യം. ശരീരമാണ് ക്ഷേത്രം, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. കർമ്മക്ഷേത്രമായ ഭൗതിക ലോകമാണ് പ്രകൃതി, വ്യക്തിഗത ജീവാത്മാവാണ് പുരുഷൻ. അതെ, നോട്ട് ചെയ്തിട്ടുണ്ടോ എല്ലാവരും? അറിയാത്തവരുണ്ടോ? ഹരേ കൃഷ്ണ, എല്ലാവർക്കും അറിയാമോ? പറയോ? ഒരിക്കൽ കൂടെ പറയുവോ രാജശ്രീ മാതാജി? ചോദ്യം സാവധാനത്തിൽ പറഞ്ഞാൽ നന്നായിരുന്നു. സാവധാനത്തില്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ശരീരമാണ് ക്ഷേത്രം, ശരീരത്തെ കുറിച്ച് അറിയുന്നവരാണ് ക്ഷേത്രജ്ഞൻ. മാതാജി, ഈ രണ്ടാമത്തെ അതിന്റെ ഭഗവാൻ ഉത്തരം പറയുന്നത്, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനത്രേ എന്ന് ഭഗവാൻ ഉത്തരം പറഞ്ഞു. ഇത്രയും മതിയോ? ഞാൻ നമ്മളൊരു ചാർട്ടായിട്ട് ഇങ്ങനെ കണ്ടില്ലേ ഒരു സ്ലൈഡില്, അതൊന്ന് എടുക്കാം. ഇതാ നോക്കൂ, ഇവിടെ നോക്കിക്കോളൂ. പ്രകൃതി, ഉത്തരെന്താ? ഭൗതിക പ്രകൃതി. പുരുഷൻ, ഉത്തരെന്താ? ആസ്വാദകൻ. ക്ഷേത്രം ശരീരം, ക്ഷേത്രജ്ഞൻ ജീവാത്മാവ്, ജ്ഞാനം ക്ഷേത്രവും ക്ഷേത്രത്തെയും അറിയുന്നവൻ, ജ്ഞേയം അറിയേണ്ടത്. ആര്യ ഉത്തരം ഏതാ? പരമാത്മാവിനെയാണ് അറിയേണ്ടത് അല്ലേ? അതാണ് ഉത്തരം. ഇനി ഏതാ? ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? മാതാജി ഒരു ചാർട്ട് ഇതുപോലെ തന്നു. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. ജീവസത്തുക്കളാണ് പരിപാലകനായ ദൈവം എന്നറിയപ്പെടുന്ന പരമാത്മാവ്. ഇങ്ങനെ ഒരു ചാർട്ട് ഉണ്ടായിരുന്നു, അതല്ലേ? അത് കഴിഞ്ഞ ലെവലിലായിരുന്നു തോന്നുന്നുണ്ട്, ഇതിലില്ല. ഇതിൽ തന്നെയാണ് ഇവിടെ ഉണ്ട് അല്ലേ? ശരിയാ. ഇവിടെ ഉണ്ട്. ജീവസത്തുക്കളാണ് ജീവാത്മാവ് പരിപാലകനായ ദൈവം എന്നറിയപ്പെടുന്നു. ചെറുതാണു, അനന്തമായത് വിദ്യ, വിഭു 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 സ്വന്തം ശരീരത്തെ അറിയുന്നവൻ വ്യക്തിഗതനായ ശരീരജാതാവ്.
എല്ലാവരെയും എല്ലാറ്റിനെയും അറിയുന്നു പരമജ്ഞാതാവ്. അതെ. ജീവാത്മാവ് രണ്ടാമതായി ഉടമകളാകുന്നുള്ളൂ. സാമ്യം ഒരു പൗരന് തന്റേതായ ഭൂമിയെക്കുറിച്ച് മാത്രം അറിയാം. ഭഗവാനാണ് സർവ്വശരീരങ്ങൾക്ക് സർവാധികാരി. സാമ്യം മൗലികമായി രാജ്യാവകാശം രാജാവിനാണ്. ജീവാത്മാവ് രണ്ടാമത് ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രാക്കളാകുന്നുള്ളൂ. സാമ്യം പൗരന്മാർ രണ്ടാമതേ പ്രവർത്തനങ്ങളുടെ നിയന്ത്രാക്കളാകുന്നുള്ളൂ. ഭഗവാനാണ് ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നിയന്ത്രാവ്. സാമ്യം പ്രവർത്തനങ്ങളും മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്നു. ആറാമത്തെ പോയിന്റ്, പിഴ പറ്റുന്നവൻ ഒരിക്കലും പിഴ പറ്റുന്നതല്ല പരമാത്മാവ്. 7 സ്നേഹമുള്ള ഒരു സേവകൻ മേധാവി. പരമാത്മാവ് എന്നേക്കും സേവിക്കുന്ന ഒരു യജമാനൻ ആശ്രിതൻ. 8 അസംഖ്യം ജീവസത്വങ്ങൾ. പരമാത്മാവ് സർവ്വജീവസത്തയുടെ ഹൃദയത്തിലും അണയിൽ കൂടി പരമാത്മാവ് കുടികൊള്ളുന്നു. എങ്കിലും ഒരു പരമാത്മാവ് മാത്രമേ ഉള്ളൂ. അതെ. അപ്പൊ അതായി. ഇനി ഏതാ? ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മ സാക്ഷാത്കാരത്തിന് അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നിങ്ങനെ 5 കടവുകളുണ്ട്. ഇതിന് ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നു. 5 ഘട്ടങ്ങള്. അടുത്തത് ധർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്നത് എന്തെല്ലാം? 5 മഹാഭൂതങ്ങൾ, അതായത് പഞ്ചഭൂതങ്ങൾ, നിത്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിങ്ങനെ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. കർമ്മക്ഷേത്രവും പിന്നെ അതിന്റെ പ്രതികരണങ്ങളും ഇന്നുണ്ട് അതില്, അല്ലേ? 24 കൂടുതൽ ഇപ്പൊ അതില് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കണോ? ഇതന്നെ 6-7ന്റെ വിവർത്തനം തന്നെയാണ്. അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായിട്ടും വരുന്നു. ഇനി അടുത്തത് എന്താ? ജ്ഞാനം. അറിയുന്നവൻ, അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ എന്നീ 3 ഘടകങ്ങളുടെ സങ്കലനമാണ് ജ്ഞാനം. അതെ. ഭഗവത് സേവനത്തെ കുറിച്ചുള്ള അറിവിന്റെ പ്രധാന ഘട്ടമാണ് ജ്ഞാനം എന്ന് വേറൊരു പോയിന്റിലൂടെ മാതാജി പറഞ്ഞു. അതെ, ഒരു പോയിന്റ് കൂടി പറയാം. അടുത്തത് പരിപൂർണ ജ്ഞാനം ഗ്രാഹ്യമാകുന്നത് ആർക്കാണ്? ഭഗവത് ഭക്തന്മാർക്ക്. വിശുദ്ധ ഭഗവത് ഭക്തർക്ക്. അടുത്തത് ഭക്തൻ എന്നും ഭോക്താവ് എന്നും അറിയപ്പെടുന്നതായിരുന്നു. കർമ്മം ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കുന്നവൻ ഭക്തൻ. പരിപാലകൻ പരമാത്മാവാണ് ഭോക്താവ്. ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവെന്ത്? പ്രജ്ഞ. പ്രജ്ഞ, അവബോധം, ചേതന എന്നൊക്കെ പറയാം, അല്ലേ? ചേതന, അവബോധം. 9ാമത്തെ ഈ അധ്യായത്തിന്റെ ഉദ്ദേശം എന്താണ്? ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വിശദീകരിക്കുന്നു. മനസ്സിലാക്കി കൊടുക്കലാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അറിയാത്തവര് എഴുതിയെടുക്കണേ. ഒന്നുകൂടെ ഒന്ന് പറയാം. ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വിശദീകരിച്ചു തരുന്നതാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വിശദീകരിച്ചു തരും. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഈ എന്താ പറയാ, നമ്മളുടെ നെക്സ്റ്റ് ബാച്ച് ലെവൽ 1ന്റെ നെക്സ്റ്റ് ബാച്ച് മാർച്ച് 9-ാം തീയതിയാണ് തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ആഡ് നമ്മള് ഫേസ്ബുക്കിലൊക്കെ ഇടാം. നിങ്ങൾ എല്ലാവരും ഫേസ്ബുക്കിലൊക്കെ ഇടുക. എല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കും.
എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതൊക്കെ ചെയ്യുക. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഇട വരട്ടെ. അതും ഒരു ഭഗവത് സേവനം തന്നെയാണ്. നമ്മളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ടും പറ്റുന്ന ഭഗവാനായിക്കൊണ്ടുള്ള സേവനമായിട്ട് അതും വരും. അപ്പോൾ അതൊക്കെ ചെയ്യുക എല്ലാവരും. പിന്നെ രാവിലെ മംഗളാരതിയിലൊക്കെ പങ്കെടുക്കുക. പിന്നെ ജപ സെഷൻ കുറെ ഉണ്ട്. പിന്നെ രാവിലെ 5:45 ഭാഗവതം ക്ലാസ് ഉണ്ട്. സാധിക്കുന്നവർ അതൊക്കെ കേൾക്കുക. ആ ക്ലാസ്സിൽ ഇത് സെയിം ലിങ്കാണ് ഉപയോഗിച്ച് കയറാം. അങ്ങനെയൊക്കെ നിങ്ങൾ ഭക്തിയിൽ പുരോഗമിക്കണം. ഹരേ കൃഷ്ണ. പിന്നെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? രണ്ടാമത്തെ യൂണിറ്റ് പരീക്ഷ എഴുതാത്തവര് പരീക്ഷ എഴുതണം. 8:30 എഴുതിക്കോളൂ. ആ, റീന മാതാജി ആരൊക്കെയാണെന്നൊന്ന് നോട്ട് ചെയ്ത് എഴുതി വെച്ചോളൂ. പരീക്ഷയ്ക്ക് പോകുന്നവര് ഒന്ന് പറഞ്ഞോളൂ. ആരൊക്കെയാ 8:30 എഴുതാ? പ്രസന്ന ശിവകുമാർ, പ്രസന്ന ശിവകുമാർ മാതാജി, ഭാനു മാതാജി. റീന മാതാജി കേൾക്കുന്നുണ്ടോ? ഹരേകൃഷ്ണ മാതാജി, പ്രസന്ന ശിവകുമാറും സബരീന എന്ന് പറഞ്ഞൊരു മാതാജി ആദ്യം പറഞ്ഞിരുന്നല്ലോ. അതെയോ? മാതാജി പോയോ? ആ മാതാജി പോയി. അപ്പൊ അതും 3 പേരെ നോട്ട് ചെയ്തോളൂ. അപ്പൊ ഭാനുമതിയാണോ അതോ ഏത് മാതാജി? ഭാനു. ഓ, പ്രസന്ന ശിവകുമാർ, ഭാനു മാതാജി, സബരീന. 3 പേര് എഴുതിക്കോട്ടെ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ.